പോലും എനിക്കറിയത്തില്ല. ഹലോ ഫ്രണ്ട്സ്, കിഡീസ് പിന്നെ ഒരു പൊളിപ്പൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്തായാലും പൊളിപ്പനായിരിക്കും, ഇതുമില്ല, ഇതെന്തായാലും പൊളിപ്പനായിരിക്കും. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് തോട്ടി കുളിക്കാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും തോട്ടി കുളിക്കാൻ, ആർക്കും ഇഷ്ടമില്ലാത്തില്ലായിരിക്കും. തോട്ടി കുളിക്കാൻ ആർക്കും ഇഷ്ടമില്ലാത്തില്ലായിരിക്കും. എന്താന്ന് വെച്ചാൽ നമ്മുടെ തോട്ടി കുളിക്കുമ്പോൾ നല്ല സുഖമാണ്. പക്ഷെ നീന്താൻ അറിയാവുന്നവർ മാത്രമേ തോട്ടി ഇറങ്ങുള്ളൂ. കാണുന്ന പോലെയല്ല, ഭയങ്കര അപകടമാണ്. ഇപ്പൊ എനിക്ക് നീന്തൽ അറിയാം, അതുകൊണ്ടാണ് ഞാൻ അറിയാവുന്നവര് ചിലപ്പോ മുങ്ങിപ്പോവും. അറിയാവുന്നവര് ചിലപ്പോ മുങ്ങിപ്പോവും. അപ്പൊ നമുക്ക് നേരെ നമ്മള് തോട്ടിലോട്ട് പോവാം. അപ്പൊ നമുക്ക് ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നു, എന്റെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോ ഫ്രണ്ട്സ്, നമ്മള് പോവല്ലേ, നമ്മളിന്ന് കോളിയാണ് പോകുന്നത്. ഇത് ഈ പെട്ടെന്ന് പോകണം നമുക്ക്, അല്ലെ മഴയൊക്കെ വെയ്യും. നമുക്ക് പോകാം. കൊത്തിയിട്ട് സമാധാനിച്ച് നടക്കുന്നു. ഫ്രണ്ട്സ്, നമ്മള് തോട്ടിലെത്തിയിട്ടുണ്ട്. സൈക്കിൾ നമ്മളിവിടെ പോസ്റ്റ് നമ്മൾ ചാരി വെച്ചിട്ടുണ്ട്. ഇത് സ്റ്റാൻഡിലാണ് ഇവിടെ ചാരി വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി കുളിക്കാം. തോടാണ്, അതുകൊണ്ട് തണുത്ത വെള്ളമാണ്. നമ്മള് ചാടുമ്പോ തന്നെ ഐസിക്കത്തി എങ്ങനെ ഇരിക്കും. ഞാൻ ഒന്നുകൂടെ ഓർമ്മിക്കുകയാണ്, നീന്തൽ അറിയാതെ ആരും വെള്ളത്തിൽ ചാടരുത്. രണ്ട് സാധനങ്ങളാണ് അപകടം, ഒന്ന് വെള്ളവും ഒന്ന് തീയും. അപ്പൊ നമുക്കൊന്ന് ചാടാം, എനിക്ക് കുറച്ചായിട്ട് വരില്ല. അങ്ങോട്ട് വരാൻ നോക്കാം. ഈ കമ്മ ചുരുളി എങ്ങാണ്ടുണ്ട്, ചുരുളുന്നുണ്ട്. അമ്മ ചാടാൻ പോലെ.
എവിടെയൊക്കെയാണ് നിൽക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പൊക്കിപ്പോയി. ഇവിടെ നല്ല രസമാണ്. ഫുൾ കല്ലാണത്. അവിടെ ഒരു മഴ ഇങ്ങനെ ഒടിഞ്ഞു കിടപ്പുണ്ട്. നല്ല രസമാണ്. ഇവിടെ അങ്ങോട്ട് പോയി എവിടെ നാട്ടിലാണ് വനത്തിലാന്ന് തോന്നുന്നു. വനം ഈ തോട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടുത്തുള്ള അപ്പോൾ ഞങ്ങൾ ഇന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ടാറ്റാ.